നമസ്കാരം. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും പട്രോളിംഗ് നടത്തുന്ന സൈനികർക്ക് സ്നൈപ്പിംഗ് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. 2018-നും 2019-നും ഇടയിൽ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തികളിലും സ്നിപ്പിംഗ് സംഭവങ്ങളുടെ എണ്ണത്തിൽ പൊടുന്നനെ വർധനമുണ്ടായി. ഇത് മികച്ച സ്നൈപ്പർ റൈഫിളുകൾ ഉൾപ്പെടുത്താനും അത്തരം ആക്രമണങ്ങൾക്കെതിരെ സ്നൈപ്പർമാരെ പരിശീലിപ്പിക്കാനും സായുധ സേനയെ പ്രേരിപ്പിച്ചു. 1990-കളിൽ ആദ്യമായി സംഭരിച്ച ഡ്രാഗുനോസ് എന്ന സ്നൈപ്പർ തോക്ക് ഇന്ത്യൻ സായുധ സേനയുടെ നെടുംതൂണാണ്. എന്നാൽ മെച്ചപ്പെട്ട കാഴ്ചകളും മൗണ്ടുകളും വർദ്ധിച്ച കൃത്യതയും 1 കിലോമീറ്ററിലധികം സ്ട്രൈക്ക് റേഞ്ചും വാഗ്ദാനം ചെയ്യുന്ന സമകാലിക സ്നൈപ്പർ റൈഫിളുകൾക്ക് പിന്നിൽ പതുക്കെ ഇവയുടെ സ്ഥാനം മാറിക്കഴിഞ്ഞു. ഇത് മറികടക്കാൻ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികർക്കായി ഫിൻലൻഡിൽ നിന്ന് പരിമിതമായ എണ്ണം സാക്കോ .338 TRG-42 സ്നൈപ്പർ റൈഫിളുകൾ ഇന്ത്യൻ സൈന്യം ഇതിനോടകം തന്നെ സേനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. .338 സാക്കോ TRG-42 സ്നൈപ്പർ റൈഫിൾ സൈനികർക്ക് കൃത്യതയുള്ള ദീർഘദൂര ഇടപഴകൽ ശേഷിക്ക് ഒരു പ്രധാന പരിവേഷം നൽകിയിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയുടെ ഇൻഫൻട്രി സ്കൂൾ സ്നിപ്പേഴ്സിനായി 2 പ്രത്യേക കോഴ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിശീലനത്തിൽ സാക്കോ TRG-42 ആണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ ഓരോ റെജിമെന്റിനും 10 സ്നൈപ്പർമാരെ ഉൾപ്പെടുത്താൻ അധികാരമുണ്ട്. ഫിനിഷ് തോക്ക് നിർമ്മാതാക്കളായ സാക്കോ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച ഒരു ബോൾട്ട് ആക്ഷൻ സ്നിപ്പർ റൈഫിളാണ് സാക്കോ TRG-42 സ്നിപ്പർ റൈഫിൾ. ശക്തമായ .338 ലാപ്പുവ മാഗ്നം വലിപ്പമുള്ള വെടിയുണ്ടകൾ ഉപയോഗിക്കാനാണ് റൈഫിൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വെടിമരുന്ന് കൂടാതെ 6.55 കിലോഗ്രാം ഭാരവും ഇവയ്ക്കുണ്ട്. ഇതിന് 1500 മീറ്റർ ഫലപ്രദമായ പരിധിയുണ്ട്. ആഗോളതലത്തിൽ ഏറ്റവും കൃത്യവും വിശ്വസനീയമായ ആയുധങ്ങളിൽ ഒന്നായാണ് റൈഫിളിനെ കണക്കാക്കപ്പെടുന്നത്. അതിന്റെ സ്നിപ്പിംഗ് കഴിവുകൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും അതേസമയം SSS ഡിഫൻസ് പോലുള്ള തദ്ദേശീയ ചെറുകിട ആയുധ നിർമ്മാതാക്കൾക്ക് അവസരം നൽകുന്നതിനുമായി 4800 .338 സ്നൈപ്പർ റൈഫിളുകൾ കൂടി വാങ്ങുന്നതിനായി ആർമി 2022 ജൂണിൽ ഒരു RFI പുറത്തിറക്കി. 78 ലക്ഷം വെടിയുണ്ടകൾ കൈക്കലാക്കുന്ന ഈ പദ്ധതി ബൈ ഇന്ത്യൻ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം സംഖ്യയിൽ 4500 പുതിയ സ്നൈപ്പർ റൈഫിളുകൾ ഇന്ത്യൻ സൈന്യത്തിനും 200 എണ്ണം ഇന്ത്യൻ നാവികസേനയ്ക്കും ബാക്കി IAF-നും ലഭിക്കും. RFI പ്രകാരം റൈഫിളിന് കുറഞ്ഞത് 10 വർഷമോ 5000 റൗണ്ടുകളോ സേവന ജീവിതവും 1200 മീറ്റർ കൂടുതൽ റേഞ്ചും ഉണ്ടായിരിക്കണം. കൂടാതെ വെടിയുണ്ടകൾക്ക് 10 വർഷത്തെ ഷെൽഫ് ആയുസ്സും ഉണ്ടായിരിക്കണം. സംഭരണത്തിനായുള്ള വിശദമായ അഭ്യർത്ഥന ഈ വർഷം സെപ്റ്റംബർ താൽക്കാലികമായി നൽകും. .338 ലാപ്പുവ മാഗ്നം റൗണ്ടുകൾ ആദ്യം 1000 മീറ്ററിൽ ബോഡി കവചം തുളച്ചു കയറുന്നതിനാണ് വികസിപ്പിച്ചെടുത്തത്. കൂടാതെ 1500 മീറ്ററും അതിനപ്പുറവും ഫലപ്രദമായി ഉപയോഗിക്കുകയും യുദ്ധത്തിലെ ചില റെക്കോർഡ് സ്നൈപ്പർ ഷോട്ടുകളുടെ ഭാഗമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അടുത്തിടെ പ്രതിരോധ മന്ത്രാലയം സ്നിപ്പർ റൈഫിളിനായി 1121 നൈറ്റ് സൈറ്റ് വാങ്ങുന്നതിനായി ഒരു RFP പുറത്തിറക്കി. കൂടാതെ ലെൻസ് കവർ, ഐ ഗാർഡ്, ഷ്രൗഡ്, ക്ലീനിംഗ് കിറ്റ്, ഹാർഡ് ആൻഡ് സോഫ്റ്റ് കേസ്, ബാറ്ററികൾ എന്നിവയ്ക്കൊപ്പം അവയുടെ ചാർജറും ബൈ ഇന്ത്യൻ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആക്രമണ റൈഫിളുകൾക്കും സ്നൈപ്പർ റൈഫിളുകൾക്കും ആവശ്യമായ കാഴ്ചകൾ നൽകുന്ന ഉപകരണം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് 2 ലോക നേതാക്കളുണ്ട്. ആദ്യത്തേത് ടോൺബോ ഇമേജിംഗും രണ്ടാമത്തേത് ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡുമാണ്. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, ഒപ്ട്രോണിക്സ് ഡിവൈസസ് ലിമിറ്റഡിനും ഈ മേഖലയിൽ കൃത്യമായ അനുഭവ പരിചയമുണ്ട് എന്നത് പ്രശംസനീയമാണ്.